വേണ്ടല്ലേ പെണ്ണെ, കെട്ടിയൊക്കെ ഒരുക്കിയോ? ഞാൻ അറിഞ്ഞില്ല, പാലട്ടപ്പോ ഒന്നു. ഞാൻ വന്നിട്ട് ഒരുപാട് നേരായി. പിന്നെ എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. കണ്ണടച്ച് കിടന്ന പിന്നെങ്ങനെ കാണുക? ആ അത് പോട്ടെ, അമ്മ മരുമൊക്കെ തരാനായി ഏതാണ്ടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, വേറെ പോയെടുക്കാം. എന്നാ ബാലേട്ടൻ അതിങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ? മനസ്സിലെങ്കിലും പണ്ട് വായിച്ചതാണ്, വെറുതെ ഇരുന്നപ്പോ. ബാലേട്ടൻ നാളെ രാവിലെ ഇവിടെ വരില്ലേ? എനിക്കെന്തോ പേടി. വിമൻസ് കോളേജിൽ മാത്രം പഠിച്ച ഞാൻ നാളെ മുതൽ മിക്സഡ് കോളേജിൽ പഠിപ്പിക്കാൻ പോവല്ലേ? എന്റെ വെപ്രാളം എനിക്കല്ലേ അറിയാവൂ. ബാലേട്ടന് തമാശയാണ്. തമാശ? നന്നായില്ല ഏട്ടാ. നന്നായില്ല, കുട്ടന്റെ മോദിന് യോജിക്കുന്ന ഇരട്ടപ്പിരിയ. അല്ലെങ്കിൽ അവൾക്കൊരു പിരി ഇളകിയതാ. ഏട്ടൻ എന്നെ ഇരട്ടപ്പിരിയുടെ ആക്കിയാലോ. ഇങ്ങനെയെങ്കിലും പണം തിരിച്ചെടുക്കാനാ ഞാൻ ശ്രമിച്ചത്. അന്ന് രാത്രി നിങ്ങളുടെ മുറിയിൽ വന്നത് ഞാനാ. പണം തിരിച്ചു നൽകിയില്ലെങ്കിൽ ഡാനി സാർ എന്നെ കൊല്ലും. എനിക്ക് വേറെ വഴിയില്ല. നിങ്ങളുടെ കൂടെ ഉള്ളവരല്ലാതെ മറ്റാരും അതെടുക്കില്ല. എങ്ങനെയെങ്കിലും എനിക്കത് തിരിച്ചു തരണം. ഗൗരിയച്ചി, ഗൗരി ഞാൻ പറഞ്ഞു നിർത്തേക്കോളാം. ഇനിയിപ്പോ എന്റെ കൂട്ടത്തിൽ ആരെങ്കിലും പിടിക്കരുത്. ചേച്ചി ഇങ്ങനെ ഇവിടെ തനിയെ കഴിഞ്ഞ ആളുകൾ എന്ത് പറയും? ഞങ്ങൾ ചേച്ചിയെ വിളിച്ചോണ്ട് പോവാൻ വന്നതാ. അനിയത്തി സമാധാനമായിട്ട് പോവും. നിങ്ങൾക്കാർക്കും ഈ വലിയ ജീവരും അപമാനവും വരുത്തത്തില്ല. കുട്ടേട്ടനോടും ഇത് തന്നെ പറഞ്ഞു എന്ന് കേട്ടു. ചേച്ചിയെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? വിഷമിക്കാതെ കുഞ്ഞെ, ഒരു പക്ഷേ എനിക്ക് ഇങ്ങനെ കഴിയാനായിരിക്കും വിധി. എന്ന് മാത്രമല്ല, ഇങ്ങനെ തനിച്ച് കഴിയുന്നതാണ് എനിക്കിപ്പോൾ ഇഷ്ടം. എങ്കിലും ഒരാണ്ടുണയില്ലാതെ ഒറ്റയ്ക്ക്, അതെന്താ ചേച്ചി ചിരിച്ചു കളഞ്ഞേ? തനിക്ക് താനും പുരയ്ക്ക് തൂണം എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോ ഈ പുരയ്ക്ക് തൂണ് ഞാനാണ്. മകളെ പറഞ്ഞതോ? എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു, ഒന്ന് തുറക്കൂ കാമാക്ഷി. നിങ്ങൾ ദയവായി പോകൂ. ഞാൻ നിങ്ങൾ കരുതുന്ന തരക്കാരി അല്ല. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ദയവായി ക്ഷമിക്കണം. എന്റെ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയി. പക്ഷേ ഇല്ല, ഇനി ഒരിക്കലും അത് സംഭവിക്കുകയില്ല. പുരുഷനില്ലാതെ ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് ജീവിക്കാൻ കഴിയണമല്ലോ. ജീവിക്കുന്നില്ലേ? നീ ദുഃഖിക്കേണ്ടി വരും, ആദ്യം കുറിച്ച് ആലോചിക്കും.
അവൾക്ക് വേണ്ടി തന്നെയാണ് എൽവിസ് ഇത്. ആ ഫ്ലാറ്റിനുള്ളിൽ അവൾക്ക് കണ്ടുവളരാൻ